എല്ലാവർക്കും ശ്രീ കേരള ഫോക്കസ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പൂക്കളും പൂക്കളുടെ ചാരുതയും പൂക്കളും നമ്മളും തമ്മിലുള്ള ആ ഒരു ബന്ധവും ആ ജീവിതത്തിൽ നമ്മളുടെ സന്തോഷ നിമിഷങ്ങളിലെല്ലാം ആ പൂക്കൾ നമ്മൾക്ക് തരുന്ന ഒരു ഊഷ്മളതയുമാണ് ആ പ്രതിപാദ്യം. അപ്പോൾ ഒരു പാട്ടിൽ കൂടി ആയിക്കോട്ടെ, എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു തമിഴ് പാട്ടാണ് പൂക്കളെക്കുറിച്ച്. ആ പാട്ട് നിങ്ങൾക്കൂടെ കേട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ, ഈ വിഷ്വൽസും ഇഷ്ടപ്പെടുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഴകായി പൂക്കതേ, സുഖമായി താക്കതേ, അടടാ കാതലിൽ സൊല്ലാമൽ കൊള്ളാമൽ ഉള്ളങ്ങൾ പന്താടതേ. അഴകായി പൂക്കതേ, സുഖമായി താക്കതേ, കാതലിൽ സൊല്ലാമൽ കൊള്ളാമൽ ഉള്ളങ്ങൾ പന്താടുതേ. ആശയാ പേശിട സൊല്ലാമൽ കൊള്ളാമൽ ഉള്ളങ്ങൾ പാർത്തതും മൗനം.
തമിഴ് വലിയതായിട്ട് അറിയില്ലെങ്കിലും വളരെ അർത്ഥവത്തായ ഒരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ജീവിതത്തിൻ്റെ നമ്മൾ കടന്നു പോകുന്ന കാലങ്ങൾ, സുഖ ദുഃഖ സമ്മിശ്രമായ കാലങ്ങൾ, അതുപോലെ ഇതുപോലെ പരസ്പര വിട്ടുവീഴ്ചയാൽ സ്നേഹം കൊണ്ട് ജീവിതം ഈ പൂക്കളെ പോലെ സുന്ദരമാക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. ഈ കാഴ്ചകളും ജീവിതത്തിലെ ചില നിമിഷങ്ങളും കണ്ടല്ലോ. നിങ്ങൾക്കും ഈ ഇതുപോലെയുള്ള ഒരുപാട് നല്ല സമയങ്ങളും മോശം സമയങ്ങളും ജീവിതത്തിലുണ്ടാകും. അതിന് രണ്ടിനെയും ഒരേ കാഴ്ചപ്പാടോടെ കണ്ട് ജീവിതത്തിലൊരു വിഷമം വരുന്ന സമയത്ത് അത് നമുക്കൊരു ബുദ്ധിമുട്ടായി എടുക്കാതെ അന്നേരം ഒരു ചലഞ്ചായി എടുത്ത് അതിനെ അതിജീവിച്ച് പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് ജീവിക്കുക, അതാണ് വേണ്ടത്. രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു നിഴലായി ജീവിക്കുന്നതാണ് ജീവിതമെന്നാണ് ഈ പാട്ടിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കുള്ള തമിഴ് അർത്ഥങ്ങളെല്ലാം ഒന്നും അറിയില്ലെങ്കിലും കേട്ട എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ അറിവുകളിൽ കൂടെ എനിക്കതാണ് മനസ്സിലായത്. നല്ലൊരു പാട്ട്, അതിൻ്റെ താളം, ഈണം, ആ കാഴ്ചകളും കൂടെ ആയപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അതുപോലെ തന്നെ ഈ പാട്ട് എഴുതിയ കവിക്കും അത് ഇതുപോലെ സംഗീതാവിഷ്കരണം ചെയ്ത സംഗീത സംവിധായകനും ഒരു ബിഗ് സല്യൂട്ട്. ഇത്രയും നല്ല ഈണത്തിലും താളത്തിലും ഇത്രയും ഹൃദയസ്പർശിയായ ഒരു പാട്ട് അത് നമ്മളെ ഒരുപാട് ഹൃദയത്തെ തൊട്ടുണർത്തും. ഈ കാഴ്ചകളും ഈ പാട്ടും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ചെറുതല്ല വലുതാണ്. ഇനിയും പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി നമ്മൾക്ക് വീണ്ടും കാണും വരേക്കും വണക്കം.